ഹലോ ഗൈസ്, എന്താണ് സ്ലിപ്പർ ക്ലച്ച്? ഈ സ്ലിപ്പർ ക്ലച്ച് എന്താണെന്ന് പലർക്കും അറിയില്ല. അറിയുന്നവരാണെങ്കിൽ കുറവാണ്. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യണത്, എന്താണ് സ്ലിപ്പർ ക്ലച്ച് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു സ്ലിപ്പർ ക്ലച്ചിനെ പറ്റിയൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യാന്ന് വെച്ചത്. കുറച്ച് പേർക്കൊന്നും ഇതിനെപ്പറ്റി അറിയുന്നില്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ സ്ലിപ്പർ ക്ലച്ച് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഹെൽമെറ്റസ് എന്ന് പറയുന്ന ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ടിട്ട് ഓളാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. ഈ സ്ലിപ്പർ ക്ലച്ച് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ റേസ് ട്രാക്കിലുള്ള വണ്ടികൾക്ക് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഈ സ്ലിപ്പർ ക്ലച്ച് എന്ന് പറയുന്നത്. മോട്ടോ GP ബൈക്കുകൾക്കൊക്കെ പോലത്തെ അത്തരം ബൈക്കുകൾക്കൊക്കെ ആയിട്ട് ഇറക്കിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഈ സ്ലിപ്പർ ക്ലച്ച് എന്ന് പറയുന്നത്. ആ ഒരു സിസ്റ്റം നമ്മൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നോർമൽ ബൈക്കുകളിലേക്ക് വന്നിട്ട് വളരെ കുറച്ച് നാളുകൾ മാത്രമായിട്ടുള്ളൂ. അധികം കാലപ്പഴക്കമൊന്നും ആയിട്ടില്ല ഈ സാധനം വന്നിട്ട്. കുറച്ച് നാളുകൾ മാത്രമായിട്ടുള്ള ഈ ഒരു സിസ്റ്റം നമ്മുടെ ബൈക്കുകളിലേക്ക് വന്നിട്ടുള്ളത്. ഈ 1000 cc അല്ലെങ്കിൽ 1000 മുകളിലുള്ള CC ബൈക്കുകൾക്കൊക്കെയാണ് ഈ സ്ലിപ്പർ ക്ലച്ച് കൊടുത്തിരുന്നത്. നോർമൽ ബൈക്കുകൾക്കൊന്നും ഈ ഒരു സ്ലിപ്പർ ക്ലച്ച് എന്ന് പറഞ്ഞ ഈ സംഭവമേ ഉണ്ടായിരുന്നില്ല. ആർക്കും അതുകൊണ്ട് ഈ സ്ലിപ്പർ ക്ലച്ച് എന്താണെന്നൊന്നും ഈ പഴമക്കാർക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒട്ടും മനസ്സിലാവില്ല ഇത് എന്താണ് ഈ സ്ലിപ്പർ ക്ലച്ച് എന്നുള്ളത്. പലരും സ്ലിപ്പർ ക്ലച്ച് എന്താണെന്ന് മനസ്സിലാക്കാൻ തുടങ്ങിയത് MT50 അല്ലെങ്കിൽ R15 V3 ഒക്കെ ഇറങ്ങിയപ്പോഴാണ് ഈ സ്ലിപ്പർ ക്ലച്ചിനെ പറ്റി കൂടുതൽ കേൾക്കാൻ തുടങ്ങിയത്. അതുവരെ ഒന്നും ഈ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നോർമൽ ബൈക്കിലേക്ക് വന്നത് വലിയൊരു യൂസ്ഫുൾ ആയിട്ടാന്ന് തന്നെയാണ് ഞാനും പറയുള്ളൂ. ഈ ഒരു സംഭവം വന്നിരിക്കുന്നത് ഒരുപാട് അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് ഒരു ഉപയോഗപ്പെടുന്ന ഒരു സിസ്റ്റമാണ്. ഒരുപാട് സ്പീഡിൽ പോണ ബൈക്കുകളെ നമ്മളെ ബ്രേക്കിങ്ങിൽ നിർത്താൻ പറ്റില്ല ഒരിക്കലും. കാരണം ഒരു 100-150 മേലെ പോണ അത്രയും സ്പീഡിൽ പോണ വണ്ടീനൊന്നും, അതായത് മോട്ടോ GP അത്ര സ്പീഡിലായിരിക്കില്ല പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ കാര്യമല്ല പറയണ. അത്രയും സ്പീഡിൽ പോണ ബൈക്കുകളൊന്നും നമ്മളുടെ നോർമൽ ബ്രേക്ക് കൊണ്ട് നിർത്താൻ പറ്റില്ല. ബ്രേക്ക് കൊണ്ട് നിർത്തുമ്പോൾ പാളി പൂശിരിക്കും പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻജിൻ ബ്രേക്ക് ചെയ്ത് നിർത്താൻ, സ്ലോ ആക്കി നിർത്താൻ, നല്ല സേഫ്റ്റിയോട് കൂടി വണ്ടീനെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ സ്ലിപ്പർ ക്ലച്ച് എന്ന് പറയുന്നത്. അത് മോട്ടോ GP ബൈക്കുകളിലാണ് കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അവരുടെ അത്ര സ്പീഡിൽ പോണ ബൈക്കിനെ സ്ലോ ആക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ നോർമൽ ബൈക്കിൽ ശരിക്കും അതിൻ്റെ ആവശ്യം വരുന്നുണ്ടായിരുന്നില്ല. പിന്നീടാണ് അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ചെയ്തതാണ് ഈ ഒരു സംഭവം. ഇപ്പോൾ സഡൻലി ബ്രേക്ക് പിടിച്ച് നിർത്തേണ്ട സ്ഥാനത്ത് നമ്മൾ എൻജിൻ ബ്രേക്ക് കൊണ്ട് നിർത്താൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ എൻജിൻ ബ്രേക്ക് വെച്ചിട്ട് നിർത്തേണ്ട സമയത്ത് ബാക്ക് ടയർ ലോക്കായി പോവാതെ നമ്മളെ രക്ഷിക്കുന്ന ഒരു സംഭവമാണ് ഈ സ്ലിപ്പർ ക്ലച്ച് എന്ന് പറയുന്നത്. അത് ഗിയർ ഡൗൺ ചെയ്യണ നേരത്ത് ഇപ്പോൾ ഒരു 6th ഗിയറിൽ വന്നുകൊണ്ടിരിക്കുന്ന വണ്ടി വേഗം ഡൗൺ ചെയ്തിട്ട് 3rd ആക്കിയിട്ടുണ്ടെങ്കിൽ ബാക്ക് വീല് ലോക്കാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ ലോക്കാവാതിരിക്കാൻ വേണ്ടിയിട്ടും നല്ല സ്മൂത്തിൽ വണ്ടി സ്ലോ ആവാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കുന്നതാണ് ഈ സ്ലിപ്പർ ക്ലച്ച് എന്ന് പറയുന്നത്. ഈ വീല് ലോക്കാവണ സമയത്ത് ആ വീല് ലോക്കാവണത് നേരെ ക്ലച്ചിക്ക് ചെന്നിട്ട് ക്ലച്ചാണ് എൻജിനും വീലും തമ്മിലുള്ള കോണ്ടാക്റ്റ്. അതായത് ക്ലച്ച് വഴിയാണല്ലോ നമ്മുടെ എൻജിനിലത്തെ പവർ വീലിലേക്ക് എത്തുന്നത്. അപ്പോൾ എൻജിനും വീലും തമ്മിലുള്ള കോണ്ടാക്റ്റ് അവിടെ സ്ലിപ്പായി മാറണം. സ്ലിപ്പായി മാറുന്നതോട് കൂടി തന്നെ നമ്മളുടെ വീലും അതുപോലെ തന്നെ ലോക്കാവാതെ തിരിയാൻ ശ്രമിക്കും. അതായത് വിട്ട് ഇത് നമ്മളിങ്ങനെ പകുതി ക്ലച്ച് പിടിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെയാണ് ഈ സ്ലിപ്പായിട്ട് കറങ്ങുക. അതായത് അതിൻ്റെ കോണ്ടാക്റ്റ് വീലിലേക്കുള്ള കോണ്ടാക്റ്റും എൻജിനിൽ നിന്ന് വീലിലേക്ക് വരുന്ന കോണ്ടാക്റ്റ് അവിടെ സ്ലിപ്പായി കറങ്ങിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ ശരിയായ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ സൈക്കിളിൻ്റെ ഫ്രീ വീല് തന്നെയാണ്. അതിൽ നിന്നാണ് ഇതൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സൈക്കിൾ ചവിട്ടുമ്പോൾ നമ്മൾ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ചവിട്ടുന്ന സമയത്ത് സൈക്കിൾ മൂവ് ആവുകയും ബാക്കിലേക്ക് പെഡൽ തിരിക്കുമ്പോൾ അത് ഫ്രീ ആയിട്ട് കറങ്ങണില്ലേ, ആ ഒരു സംഭവം തന്നെയാണ് ഈ സ്ലിപ്പർ ക്ലച്ചിൽ വന്നിട്ടുള്ളത്. അതാണ് ശരിക്കും ഇത് സ്ലിപ്പർ ക്ലച്ചിൻ്റെ മെത്തേഡ്. അത് ഫ്രണ്ടിലോട്ട് തിരിയും, അതായത് വണ്ടീനെ മൂവ് ചെയ്യിപ്പിക്കും. പക്ഷെ ബാക്കിലോട്ട് തിരിയുമ്പോൾ അത് സ്ലിപ്പായിട്ട് അത് വർക്ക് ചെയ്യും. ഞാൻ ഈ അടുത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻജിൻ ബ്രേക്ക് ചെയ്തിട്ട് ഗിയർ ഡൗൺ ചെയ്ത് എൻജിൻ ബ്രേക്ക് ചെയ്ത് നിർത്താനതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ 1-2 കമൻറ്റുകൾ വന്നു. ചിലവർക്ക് എൻജിൻ ബ്രേക്ക് ഇതേപോലെ ഞാൻ പറയുന്ന രീതിയിൽ ചെയ്യുമ്പോൾ വീല് ലോക്കാവണമെന്ന്. അതാണ് ഈ സംഭവം. ഈ സ്ലിപ്പർ ക്ലച്ച് ഉണ്ടെങ്കിൽ മാത്രമാണ് അങ്ങനെ വീല് ലോക്കാവാണ്ട് എൻജിൻ ബ്രേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാത്ത ബൈക്കുകളിൽ എൻജിൻ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിക്കും വീല് ലോക്കായിട്ട് നമുക്ക് അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എൻജിൻ ബ്രേക്ക് ചെയ്ത് ഡൗൺ ചെയ്ത് എൻജിൻ ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കും നമ്മുടെ വണ്ടി സ്ലിപ്പർ ക്ലച്ചാണോ. സ്ലിപ്പർ ക്ലച്ചായ ഒരു ബൈക്കിന് മാത്രമാണ് എൻജിൻ ബ്രേക്ക് ചെയ്തിട്ട് ബൈക്ക് സ്ലോ ആക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പോൾ ലൈക്ക് ഞാൻ പറയാം ഏതൊക്കെ ബൈക്കുകളാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഒരു നാട്ടിലേക്ക് ആദ്യമായിട്ട് സ്ലിപ്പർ ക്ലച്ച് കൊണ്ടുവന്നാണ് KTM RC. ഓഫ് റോഡിന് ഉപയോഗിക്കുന്ന ഹിമാലയൻ റോയൽ എൻഫീൽഡ് ഹിമാലയന് സ്ലിപ്പർ ക്ലച്ചാണ് വരുന്നത്. ഹോണ്ട CB 350 RS, റോയൽ എൻഫീൽഡ് മെറ്റിയോർ 350, ഹോണ്ട ഹോർനെറ്റ് വേർഷൻ 2 വരുന്നത്.
ഹോണ്ട ഹോർനെറ്റിനൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ വേർഷൻ 2 സ്ലിപ്പർ ക്ലച്ച് ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോൾ നിലവിൽ റേറ്റ് കുറവിന് കിട്ടണ സ്ലിപ്പർ ക്ലച്ചുള്ള വണ്ടികളെന്ന് പറഞ്ഞാൽ 2 എണ്ണമാണ് ഉള്ളത്. ഹോണ്ട CD 110 ഡ്രീം, അതുപോലെ TVS റൈഡർ 125. ഈ ഒരു സ്ലിപ്പർ ക്ലച്ച് കൊണ്ടുവന്നതുകൊണ്ട് ചെയ്യാനും ഗിയേഴ്സിനും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഈ ഒരു സ്ലിപ്പർ ക്ലച്ച് എന്ന് പറയുന്നത്. സ്ലിപ്പർ ക്ലച്ച് ഇല്ലാത്ത ബൈക്കുകളൊന്നും നിങ്ങൾ റീമാച്ച് ചെയ്ത് അതുപോലെ ഡൗൺ ചെയ്യാതിരിക്കുക. എൻജിൻ ബ്രേക്കൊന്നും കൂടുതൽ യൂസ് ചെയ്യാതിരിക്കുക. നല്ല തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്ലിപ്പർ ക്ലച്ചുള്ള ബൈക്കുകൾ മാത്രം എൻജിൻ ബ്രേക്ക് ചെയ്ത് നിർത്താൻ ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് MT50 ആണ്. അതിന് ഓൾറെഡി അവർ സ്ലിപ്പർ ക്ലച്ച് കൊടുത്തിട്ടുണ്ട്. MT50ക്ക് R15 വേർഷൻ 3ക്കും അവർ സ്ലിപ്പർ ക്ലച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബൈക്കിന് ഡൗൺ ചെയ്ത് എൻജിൻ ബ്രേക്ക് ചെയ്യുമ്പോൾ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും എനിക്ക് ഫീൽ ചെയ്യണില്ല. നല്ല രീതിയിൽ നമുക്ക് ഡൗൺ ചെയ്ത് എൻജിൻ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അന്ന് ആ ഒരു വീഡിയോ ചെയ്തിരുന്നത്. അതുപോലെ നിങ്ങൾ എൻജിൻ ബ്രേക്ക് ചെയ്യുമ്പോൾ സ്വന്തമായിട്ടൊന്ന് ചിന്തിക്കുക, സ്ലിപ്പർ ക്ലച്ചുള്ള ബൈക്കാണോ എൻ്റെ എന്ന് ചിന്തിക്കുക. ഇല്ലെങ്കിൽ എനിക്ക് ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി, ആ ബൈക്കിനുണ്ടോ ഇല്ലെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എനിക്കൊന്ന് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക. ഞാനത് ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ലിങ്ക് കയറി എൻ്റെ ഇൻസ്റ്റാഗ്രാം കിട്ടും. അപ്പോൾ അതിലൊന്ന് ജസ്റ്റ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഫോളോ ചെയ്തിരിച്ച് അപ്പോൾ നമുക്ക് അതിലുള്ള എന്തെങ്കിലും ഡൗട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ പറഞ്ഞു തീർക്കാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടൻറ്റായിട്ട് വീഡിയോകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ജസ്റ്റ് അതിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്താലും മതി. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.